അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പനിക്കൂർക്ക ഇല പൊട്ടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പനിക്കൂർക്ക കാണിച്ചിട്ട് എന്താണ്. ഇതാണ് ഈ പനിക്കൂർക്ക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ 4 ഇല പൊട്ടിക്കാം. ആദ്യം നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞ് തിന്നു. ഇതാണ് പനിക്കൂർക്ക കേട്ടോ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത ആടലോടകത്തില പൊട്ടിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആടലോടകം കേട്ടോ. ഇത് ഭയങ്കര കയ്പ്പാണ്. അപ്പോൾ ഇതിൽ നമുക്ക് 4 ഇല പൊട്ടിക്കാം. കയ്പ്പ് വേണ്ട, കുഴപ്പമില്ലാത്തവർ 4 പൊട്ടിച്ചോ. കയ്പ്പ് പ്രശ്നമില്ലാത്തവർ കയ്പ്പ് പ്രശ്നമുള്ളവർ 2 പിടിച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ആടലോടകം. അപ്പോൾ ഇതാണ് തുളസി കണ്ടോ. അപ്പോൾ നമുക്ക് തുളസിയുടെ കതിര് പൊട്ടിക്കും. കണ്ട തുളസി കണ്ട. അപ്പോൾ ഇത് 3 കൂടി നമ്മളിനി ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവൻവാഴയുടെ ഇലയിൽ നമ്മളിത് പുഴുങ്ങിയെടുക്കും. ഇതാണ് നമ്മുടെ പൂവൻവാഴ കണ്ട, കൊലച്ച് കണ്ട. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇല ഒരു കഷ്ണം കോരിയെടുക്കാം, അല്ല ചീന്തിയെടുക്കാം. അപ്പോൾ ഇതിന് നമുക്കൊരു കഷ്ണം ചീന്തിയെടുക്കാം. ഇതിനകത്ത് ഈ 3 ഔഷധക്കൂട്ടുകളും നമ്മൾ പൊതിഞ്ഞ് വയ്ക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഔഷധക്കൂട്ടുകൾ കണ്ടോ. ആടലോടകം, തുളസി, പനിക്കൂർക്ക, പിന്നെ നമ്മുടെ പൂവൻവാഴ ഇല, പിന്നെ അത് കെട്ടാനുള്ള പൂവൻവാഴ തന്നെ വള്ളി. ഇനി ഇത് 3 കൂടി നന്നായി കഴുകിയിട്ട് നമ്മൾ ഈ വാഴയിൽ പൊതിഞ്ഞിട്ട് ഈ വള്ളി വെച്ച് കെട്ടിയിട്ട് നമ്മൾ പുട്ടും കുപ്പത്തിൽ ഇറക്കി വയ്ക്കും. എന്നിട്ട് നമ്മളിത് പുഴുങ്ങിയെടുക്കും, ആവിയിലെടുക്കും. ഇനി അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ഔഷധക്കൂട്ടുകളിലൂടെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. തുളസിയില, പനിക്കൂർക്ക, ആടലോടകം എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് അപ്പോൾ നമുക്കിത് കെട്ടിയിട്ട് പുട്ടുകുമ്പത്തിലോട്ട് നമുക്ക് ഇറക്കി വയ്ക്കും. അപ്പോൾ നമുക്കിത് 3 കൂടി ഇതിനകത്ത് കെട്ടി വയ്ക്കാം. ഈ വാഴയിലേക്കകത്ത് കെട്ടാം. അങ്ങനെ 3 കൂടി വെച്ചിട്ട് നമ്മളിതൊന്ന് കെട്ടി വയ്ക്കും. ഇത് നമ്മളിങ്ങനെ റോൾ ചെയ്ത് വെച്ചിട്ട് ഇത് നമ്മളിങ്ങനെ വെച്ച് കെട്ടും. ജസ്റ്റ് ഒന്ന് കെട്ടിയാൽ മതി. എന്നിട്ട് നമുക്കിത് പുട്ടുകുമ്പത്തിലേക്ക് വെക്കാം കണ്ടോ. അപ്പോൾ നമ്മൾ പുട്ടുകുമ്പം എടുത്തിട്ടുണ്ട്. പുട്ടുകുമ്പത്തിൽ നമ്മൾ ചില്ലിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇത് ഇറങ്ങി പോകും. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇറക്കി വയ്ക്കുക. ഇതിനെ ഇറക്കി വയ്ക്കുക അതിനകത്തോട്ട്. എന്നിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ ആവി പുട്ടുകുടം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഈ കുമ്പം ഇറക്കി വയ്ക്കാം. കുമ്പം വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ ചിരട്ടയും വെച്ച് കൊടുക്കാൻ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ആവി വന്നു കഴിയുമ്പോൾ നമുക്കിത് സാധാരണ പുട്ട് വേവിക്കുന്ന മരി തന്നെ വേവിച്ചെടുക്കുന്ന മരി വേവിച്ചെടുക്കുക. ഇത് ഞാൻ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വെള്ളം തിളച്ച് ആവി കയറി നമുക്കെടുത്ത് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുക്കാം. അതാണ് നമ്മുടെ മെഡിസിൻ. അപ്പോൾ നമ്മൾ കുമ്പത്തിൽ വെച്ച മെഡിസിൻ ഏകദേശം ആയിട്ടുണ്ട് കണ്ട. ആവി വരണുണ്ട്, നമ്മുടെ പുട്ടുകുമ്പത്തിന് ആവി വരുന്നുണ്ട്, നൈസായിട്ട് ആവി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇവിടെ വെച്ചിട്ടേ തീ ഓഫ് ചെയ്ത് വയ്ക്കാം. ചൂടാറിയിട്ട് നമുക്കിത് പിഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്കിത് ചൂടാറിയിട്ട് അപ്പോൾ നമുക്കിത് ഇറക്കിയിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിത് കണ്ടത് ഇതിങ്ങനെ ഇരിക്കുന്നതിനകത്ത് ഇത് നമുക്ക് 1 മിനിറ്റ് എടുക്കട്ടെ. എടുത്തിട്ട് നമുക്ക് ഞാൻ പ്ലേറ്റ് ചെയ്ത് കാണിച്ചു. 1 മിനിറ്റ്. അപ്പോൾ നമുക്കിത് കാണിച്ചു തരാം. ഇത് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ പുഴുങ്ങിയപ്പോൾ ഇതിങ്ങനെയാണെങ്കിൽ ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കണം. ഇത് ഞാൻ പിഴിഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ പിഞ്ഞാണ്ടിലിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. കൈ കഴുകിയിട്ട് വേണം പിഴിയാനായിട്ട്. അങ്ങനെ നമ്മളാക്കിയിട്ട്
2 കയ്യിലുള്ളിൽ ഇട്ടേ കണ്ടോ വരുന്നുണ്ട. വളരെ കുറച്ച് കിട്ടുള്ളൂ നമുക്ക് കിട്ടാം. അങ്ങനെ പിഴിഞ്ഞിട്ട് നമ്മളിത് തൊണ്ട് നമ്മൾ പിഴിഞ്ഞ് അത് ഇത്രയും ചാറ് കിട്ടിയിട്ട് നമുക്ക് ഇതാണ് ഇത്ര കിട്ടുള്ളൂ. വളരെ കുറവ് കിട്ടുള്ളൂ നമുക്ക്. ഇത്ര കുറച്ചെല്ലാം നമ്മൾ ഇട്ടേ. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് പകർത്താം. കണ്ടോ കണ്ടോ ഇത്ര ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ ആടലോടകം ചേർത്തിട്ടുള്ളതുകൊണ്ട് ഒരു കയ്പ്പുണ്ടാവും. കയ്പ്പ് ഇഷ്ടമാത്തവർക്ക് നമുക്കൊരു തുണ്ട് തേൻ ചേർക്കാം. അധികം വേണ്ട, ഒരു ശങ്കരം. ഈ തേൻ നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്യാം. തേൻ ചേർത്തിട്ട് നമ്മളിങ്ങനെ ഒരു സ്പൂൺ കൊടുക്കുക. കണ്ടോ ഇതാണ് നമ്മുടെ ചുമയ്ക്കും കഫക്കെട്ടിനൊക്കെയുള്ള ഔഷധം. കണ്ടോ